കുറ്റവും ശിക്ഷയും എല്ലാ ദിവസവും രാത്രി 10 മണിക്ക് ഡോക്ടർ അരുൺകുമാറിനൊപ്പം 24. മലപ്പുറം തിരൂർ പോലീസ് June 29 പിടികൂടിയ 2 പ്രതികൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. തിരൂർ SI ഉൾപ്പെടെ 18 ഉദ്യോഗസ്ഥർ നിരീക്ഷണത്തിലാണ്. 2 വ്യത്യസ്ത കേസുകളിലായിരുന്നു അറസ്റ്റ്. ഇരുവരും ജാമ്യത്തിലിറങ്ങുകയും ചെയ്തിരുന്നു. തിരൂരിൽ നിന്ന് ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഹദ് പോലീസുകാർ നിരീക്ഷണത്തിൽ പോയി. മറ്റുള്ള ആളുകളുമായി കൂടുതൽ പേരുമായി ഇവർ സമ്പർക്കം പുലർത്തിയ സാഹചര്യമുണ്ടോ? അത് സംബന്ധിച്ച വിവരം ഈ ഘട്ടത്തിൽ ജില്ലാ ഭരണകൂടത്തിനുണ്ടോ? ഷഹദ്, രജിത്ത്, ഈ ഒരു കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. കാരണം തിരൂരിൽ പോലീസ് പിടികൂടിയ പ്രതികൾ കഴിഞ്ഞ ദിവസം ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് പുറത്ത് എത്ര ആളുകളുമായി സമ്പർക്കമുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരം ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ലഭ്യമായിട്ടില്ല. പക്ഷേ ഈ തിരൂർ പോലീസ് സ്റ്റേഷനിലെ SI ഉൾപ്പെടെ 18 പേർ ഇപ്പോൾ നിരീക്ഷണത്തിൽ പോയിട്ടുണ്ട്. കേസുകളുമായി ബന്ധപ്പെട്ടാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരാൾ കഴിഞ്ഞ 29 മണൽക്കടത്തുമായി ബന്ധപ്പെട്ടും മറ്റൊരാൾ ഒരു തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുമാണ് ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാൾ തിരൂർ തൃപ്പങ്ങോട് ആനപ്പടിയിൽ നിന്നും മറ്റൊരു പ്രതിയെ കാവഞ്ചേരിയിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയിട്ടുണ്ടായിരുന്നത്. പ്രതികൾ ജാമ്യത്തിലിറങ്ങി. അതായത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഈ പ്രതികളെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സമയത്ത് ഇത്തരത്തിൽ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം ഒപ്പം തന്നെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിനൊപ്പം തന്നെ ഇത്തരത്തിൽ കോവിഡ് ടെസ്റ്റും നടത്താറുണ്ട്. അത്തരത്തിൽ ആ കോവിഡ് ടെസ്റ്റ് നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷമാണ് ഇവരുടെ രണ്ടുപേരുടെയും പരിശോധനാ ഫലം പുറത്തു വരുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഇവരെ വീണ്ടും കണ്ടെത്തുകയും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ റീജിത് സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് ഇവർക്ക് പുറത്ത് എത്ര ആളുകളുമായി ബന്ധമുണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, ഏകദേശം 18 ഉദ്യോഗസ്ഥർ ഇപ്പോൾ ക്വാറന്റൈനിൽ പോയിട്ടുണ്ട്. റീജിത്. ശരി, ഷഹദ് റഹ്മാനാണ് തിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.